ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും. ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഡ്രൈവിംഗ് കണ്ടന്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. അതായത് വലിയ വണ്ടികൾ ഓടിക്കാൻ എങ്ങനെ എളുപ്പത്തിൽ പഠിക്കാം. അതായത് ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചതിന് ശേഷം പല ആൾക്കാർക്കുള്ള ഒരു ആഗ്രഹമാണ് വലിയ വണ്ടികൾ ഓടിക്കുക, ഒരു 7 പേരൊക്കെ സഞ്ചരിക്കുന്ന വലിയ വണ്ടികൾ ഓടിക്കുക എന്നുള്ളത്. എന്നാൽ നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ ഇത്തരത്തിലുള്ള വണ്ടികൾ ഓടിക്കാനായിട്ടുള്ള ടെക്നിക്കുകളും ട്രിക്കുകളുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതിനുവേണ്ടി നമ്മൾ സെലക്ട് ചെയ്തേക്കുന്നത് എൻ്റെ തന്നെ വാഹനമായിട്ടുള്ള സൈലോയാണ്. ഏകദേശം 7 പേർക്ക് സഞ്ചരിക്കാൻ പറ്റുന്ന ഒരു വണ്ടി. അത്യാവശ്യം വലിയ വണ്ടികളെ അപേക്ഷിച്ച് ഈ ഒരു വണ്ടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് നല്ല രീതിയിലുണ്ട്. അതായത് ഒരു നല്ല രീതിയിലുള്ള ഹൈറ്റ് ഉള്ള ഒരു വണ്ടിയാണ്. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കുമ്പോൾ ഒരു ഹൈറ്റിൽ നിന്ന് റോഡിലേക്ക് നോക്കുന്ന ഒരു ഫീല് നമുക്കുണ്ടാകും. അത്തരത്തിലുള്ള ഒരു വണ്ടിയാണ്. ഞാൻ ആദ്യമൊക്കെ ഈ വണ്ടി ഡ്രൈവ് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു ഫീലിങ്സ് ആണ് നിങ്ങളുമായിട്ട് ഞാനിപ്പോൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വണ്ടി നിങ്ങൾക്ക് എങ്ങനെ എളുപ്പത്തിൽ ഓടിക്കാം, അതിന് എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ്. എന്തായാലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം മറക്കാതെ നമ്മളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ വണ്ടി നിങ്ങളെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തി തരാം. വണ്ടിയുടെ നീളവും വീതിയും അകമൊക്കെ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം ഇത് എളുപ്പത്തിൽ ഓടിക്കാനായിട്ടുള്ള ടെക്നിക്കുകളും ട്രിക്കുകളും നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പോൾ തന്നെ നിങ്ങൾ ഈ വണ്ടി നോക്കുക. ഈ വണ്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ഹൈറ്റ് ഉള്ള വണ്ടിയാണ്. ഇപ്പോൾ ഒരു ഇന്നോവ നോക്കുകയാണെങ്കിൽ ഇത്രയധികം ഒരു ഹൈറ്റ് വണ്ടിക്ക് വരത്തില്ല. എന്നാൽ ഈ വണ്ടിക്ക് നല്ല രീതിയിലുള്ള ഒരു ഹൈറ്റ് ഉണ്ട്. എന്നാൽ വണ്ടിയുടെ ഉൾവശം നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു സ്പേസും ഉള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വണ്ടിയെ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോഴുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഹൈറ്റിൽ നിന്ന് താഴോട്ട് നോക്കുന്ന ഒരു ഫീലാണ് നമുക്ക് എപ്പോഴും ഉണ്ടാകുന്നത്. അതോടൊപ്പം തന്നെ നിങ്ങൾ ബാക്ക് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ നമുക്ക് 3 പേർക്ക് ഇരിക്കാനായിട്ടുള്ള സ്പേസ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബാക്ക് സൈഡ് നോക്കുക, ഈ ഒരു ഭാഗത്തും ഒരു സീറ്റ് ഉണ്ട്. ഇപ്പോൾ ഞാനത് മറിച്ചിട്ടേക്കുകയാണ്. ഇവിടെ നല്ല രീതിയിലുള്ള ഒരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ഇവിടുന്ന് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിലൊരു നീളം വാഹനത്തിനുണ്ട്. അപ്പോൾ ഏകദേശം ഒരു നീളം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ഒരു വണ്ടി നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഓടിക്കാൻ കഴിയുന്നതാണ്. ഇനി അങ്ങനെ ഏറ്റവും എളുപ്പത്തിൽ വലിയ വണ്ടികൾ ഓടിക്കാം, അതിനുള്ള ടെക്നിക്കുകളും ട്രിക്കുകളുമാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വണ്ടിയുടെ നീളവും ഹൈറ്റുമാണ്. വീതിയൊക്കെ ഏകദേശം ചെറിയ വണ്ടികളെ അപേക്ഷിച്ച് വരുന്ന സെയിം രീതിയിലുള്ള ഒരു വീതി മാത്രമേ ഉള്ളൂ. പ്രധാനമായിട്ടും നീളവും നോക്കുക, ഒപ്പം നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് നോക്കുന്ന ഒരു ഹൈറ്റും നോക്കുക. ഇനി ക്ലച്ചും ബ്രേക്കും ആക്സിലറേറ്ററും കൺട്രോൾ ചെയ്യുന്ന നിങ്ങൾ ചെയ്യുമ്പോൾ ആ ഒരു പെഡലുകളൊന്നും ഒരുപാട് വലുപ്പമുള്ള പെഡലുകളൊന്നുമില്ല. സാധാരണ ചെറിയ വണ്ടികളിൽ വരുന്ന രീതിയിലുള്ള പെഡലുകളാണുള്ളത്. അതോടൊപ്പം തന്നെ വണ്ടിയുടെ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റും എല്ലാം സെയിം ആണ് വരുന്നത്. സ്റ്റിയറിംഗ് വീല് നോക്കുകയാണെങ്കിലും ഏകദേശം ചെറിയ വണ്ടികളിലുള്ള വലുപ്പമുള്ള ഒരു സ്റ്റിയറിംഗ് വീല് മാത്രമാണ് വണ്ടിക്ക് ഉള്ളത്. പിന്നെ പ്രധാനമായിട്ടുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ചില വണ്ടികൾക്ക് ഇത്തരത്തിലുള്ള നീളം കൂടിയ ഒരു ലിവർ ആയിരിക്കും വണ്ടികൾക്ക് കൊടുത്തിരിക്കുന്നത്. അതായത് ഗിയറിനുള്ള ലിവർ. സാധാരണ നിങ്ങൾക്കറിയാലോ, ചെറിയ വണ്ടികളിൽ വരുന്ന ലിവർ എന്ന് പറഞ്ഞാൽ ചെറിയ ലിവറാണ്. അതായത് ഫസ്റ്റ് സെക്കൻഡൊക്കെ നമ്മൾ ഇടുന്ന സമയത്ത് ലിവർ ചെറുതായിരിക്കും. എന്നാൽ ഈ ഒരു വണ്ടിക്ക് ഹൈറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ലിവർ കുറച്ച് നീളത്തിൽ പൊക്കത്തിലാണ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ഏറ്റവും മികച്ച രീതിയിൽ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ലിവർ കൊടുത്തേക്കുന്നത്. അപ്പം ലിവർ നിങ്ങൾ ജസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാ ഗിയറും ഒന്ന് നോക്കുക. കാരണം നമുക്ക് ആ ഗിയറിൻ്റെ പൊസിഷൻ മനസ്സിലാക്കാനായിട്ട് അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യത്തെ ഒരു ട്രിക്ക് എന്ന് പറയുന്നത് നിങ്ങൾ വണ്ടി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുക. ഇത്തരത്തിലൊരു വണ്ടി ഓടിക്കാൻ കിട്ടിയാൽ ആദ്യം ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക, ക്ലച്ചിലും ബ്രേക്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം ഗിയറെല്ലാം ഇട്ട് നോക്കുക. ഇപ്പോൾ ഇവിടെ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത്, റിവേഴ്സ്, സാധാരണ ചെറിയ വണ്ടി വരുന്ന സെയിം സിസ്റ്റം. ഇപ്പോൾ ന്യൂട്രൽ ഗിയറിലാണ് കിടക്കുന്നത്. ഇവിടുന്ന് നമ്മൾ മാക്സിമം ലെഫ്റ്റ് സൈഡിൽ ചേർക്കുക. ചെറുതായിട്ട് ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് മേളിലേക്ക് ഇട്ടാൽ ഫസ്റ്റ് വീഴും. ഇനി സെക്കൻഡിലേക്കാണെങ്കിൽ തൊട്ട് താഴോട്ടിട്ടാൽ ഇതേ ന്യൂട്രൽ പോയിന്റ് വന്നു. ന്യൂട്രൽ പോയിന്റിൽ ലെഫ്റ്റ് സൈഡ് ചേർത്ത് തൊട്ട് താഴോട്ടിട്ടാൽ സെക്കൻഡ് വന്നു. ഇനി തേർഡിലേക്ക് ഇടണമെങ്കിൽ ജസ്റ്റ് മേളിലേക്ക് ഒന്ന് ഇടുക. ന്യൂട്രൽ പോയിന്റിലേക്ക് വന്നു. ന്യൂട്രൽ പോയിന്റ് വന്ന് ഗിയർ സെൻറ്റർ ആക്കിയിട്ട് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് തേർഡ് ഇടാം. ഫോർത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് താഴോട്ട് വരിക, ന്യൂട്രലിലേക്ക് വരുന്നു, തൊട്ട് താഴോട്ട് ഇട്ടാൽ ഫോർത്ത് ഗിയർ വീഴുന്നു. ഇനി ഫിഫ്ത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തൊട്ട് മേളിലേക്ക് ഇടുക, ന്യൂട്രൽ പോയിന്റ് വരുന്നു, റൈറ്റ് സൈഡിലേക്ക് ചേർത്തിട്ട് മേളിലേക്ക് ഇട്ടാൽ ഫിഫ്ത്ത് ഗിയർ വീഴുന്നു. ഇനി റിവേഴ്സ് ഗിയറിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ തൊട്ട് താഴോട്ട് ഇടുക, റൈറ്റ് സൈഡിലേക്ക് ചേർക്കുക, ഏറ്റവും താഴോട്ടിട്ട് റിവേഴ്സ് ഗിയർ വീഴുന്നു. റിവേഴ്സ് ഗിയർ കണ്ടില്ലേ, ഏകദേശം ഈ ഒരു ഭാഗത്താണ് കിടക്കുന്നത്. ഇങ്ങനെ നിങ്ങൾ ജസ്റ്റ് വണ്ടിയിൽ ഇരുന്നിട്ട് ഗിയറെല്ലാം ഇട്ടൊന്ന് നോക്കുക, ഗിയറിൻ്റെ പൊസിഷൻ മനസ്സിലാക്കാനായിട്ട്. ഇനി അതിനുശേഷം വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്തെടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇപ്പോൾ വണ്ടിയുടെ നീളം വെച്ചാണ് ഞാനിപ്പോൾ വണ്ടി മെല്ലെ എടുക്കുന്നത്. ഈ ഒരു ടൈമിൽ നല്ലൊരു ഹൈറ്റിൽ നിന്ന് താഴോട്ട് നോക്കുന്ന ഒരു ഫീൽ ആദ്യം നമുക്കുണ്ടാകും. ആദ്യം എനിക്ക് ഈ വണ്ടി ഡ്രൈവ് ചെയ്തപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ചൊന്ന് ഓടിച്ച് കഴിഞ്ഞപ്പോൾ ചെറിയ വണ്ടി ഓടിക്കുന്നേക്കാളും കുറേ കൂടെ മികച്ചതും കുറേ കൂടെ കോൺഫിഡൻറ്റ് നൽകുന്നത് എപ്പോഴും വലിയ വണ്ടികളാണ്. അതെനിക്ക് തോന്നിയ ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ എടുത്തു. ഇപ്പം നല്ല ഹൈറ്റിലാണ് ഞാൻ ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾ നോക്കുക, ഒരു വണ്ടി വരുന്നുണ്ട്, ഇപ്പോൾ ഓവർടേക്ക് ചെയ്തു പോയി. നിങ്ങൾ ആ വണ്ടി നോക്കിക്കേ, ഹൈറ്റ് കുറവാണ്.
ഇപ്പോൾ ഒരു സെഡാൻ വണ്ടിയാണ് മുന്നോട്ട് പോയത്. അപ്പം ആ ഒരു പൊക്ക വ്യത്യാസമേ ഉള്ളൂ. നീളമൊക്കെ ഏകദേശം ഈ സെഡാനെ അപേക്ഷിച്ച് ഈ വണ്ടിയുടെ നീളവും ഏകദേശമൊക്കെ സെയിമാണ്. ഇതേ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഇനി മെല്ലെ എടുക്കുകയാണ്. ക്ലച്ചിൽ നിന്ന് നമ്മൾ പതുക്കെ റിലീസ് ചെയ്ത് ഇതേ ചെറുതായിട്ട് ആക്സിലേഷൻ കൊടുത്ത് ഞാനിതേ വണ്ടി ഫസ്റ്റ് ഗിയറിൽ എടുത്തു. ഇനി വണ്ടി ഇതേ ഈ ഒരു ഹൈറ്റ് നോക്കിക്കൊണ്ട് ഞാനിതേ ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ എടുത്തു. വണ്ടിയുടെ നീളം നിങ്ങൾ നോക്കുക, നല്ല രീതിയിലുള്ളൊരു നീളമുണ്ട്. ആ നീളവും വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ടേൺ എടുക്കാനായിട്ട്. ഒരു ടേൺ എടുക്കുന്ന സമയത്ത് കുറച്ച് റൈറ്റ് സൈഡിലേക്ക് മാറിയിട്ട് വേണം ടേൺ എടുക്കാനായിട്ട്. ഒരുപാട് മാറേണ്ടതായിട്ടില്ല. ഇപ്പം ഞാനിത് ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ പോവുകയാണ്. നിങ്ങൾക്ക് ആ ഒരു ടെക്നിക്കും ടിപ്സൊക്കെ പറഞ്ഞുതരാം. ഇങ്ങനെ പോകുന്നു, മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുന്നു. ഇടുങ്ങിയ റോഡാണ്, 2 വണ്ടികൾക്ക് പോകാനുള്ള സ്പേസ് ഉണ്ട്. വണ്ടിക്ക് ഞാൻ ജസ്റ്റ് ആക്സിലേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് ക്ലച്ച് ചവിട്ടുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇതേ ഷിഫ്റ്റ് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. ഗിയർ ഷിഫ്റ്റിംഗ് ഒക്കെ സ്മൂത്താണ്, വേറെ ഒരു തരത്തിലുള്ള പ്രോബ്ലം ഇല്ല. സെക്കൻഡിൽ പോവുകയാണ്. ഇപ്പോൾ വണ്ടിയുടെ നീളവും ആ ഒരു ഹൈറ്റ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഈ ഒരു വണ്ടി ഓടിക്കുമ്പോൾ പ്രധാനമായിട്ട് നമുക്ക് റോഡ് നല്ല രീതിയിലുള്ള ക്ലിയർ ആയിട്ട് കാണാൻ കേട്ടോ. അതാണ് ഈ ചെറിയ വണ്ടികളെ അപേക്ഷിച്ച് വലിയ വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതലായിട്ടുള്ളൊരു കോൺഫിഡൻറ്റ് നൽകുന്നത്. ഇത് ഞാൻ ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഓക്കെ, വീണ്ടും എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വരുന്നു. ഇവിടെ ഒരു ചെറിയൊരു ഹമ്പാണ്, ഗിയർ ഡൗൺ ചെയ്ത് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. നിങ്ങൾ നോക്കുക, സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. വീണ്ടും വണ്ടിക്ക് മൂവ് ആക്കുന്നു, ആക്സിലേഷൻ കൊടുത്ത് മൂവ് ആക്കിയിട്ട് ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇപ്പോൾ തേർഡ് ഗിയറിലാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ഒരു കയറ്റത്തിലേക്ക് വരികയാണ്. ഇവിടെ നമുക്ക് റൈറ്റ് ഹാൻഡ് എടുക്കണം. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു. തേർഡിൽ നിന്ന് ഡയറക്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുത്ത് നമ്മളിത് ഈ ഒരു കയറ്റം ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് തിരിയുകയാണ്. നിങ്ങൾ നോക്കുക, സ്റ്റിയറിംഗ് ഒക്കെ സ്മൂത്താണ്, നമുക്ക് എളുപ്പത്തിൽ കൺട്രോൾ ചെയ്യാം. പക്ഷേ ഈ വണ്ടിയുടെ നീളം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിതേ ഇങ്ങനെ ലെഫ്റ്റ് സൈഡിലേക്ക് വരിക. ഓക്കെ, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത്, എപ്പോഴും ഇത്തരത്തിലുള്ളൊരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും മിറർ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. സെൻറ്റർ മിററും അഡ്ജസ്റ്റ് ചെയ്യണം. നമ്മൾ ചെറിയ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ മിററൊക്കെ ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്നാലും കുഴപ്പമില്ല. പക്ഷെങ്കിൽ വലിയ വണ്ടികൾ ഓടിക്കുന്ന ടൈമിൽ ഇത് നിങ്ങൾ കൃത്യമായിട്ട് ഓർത്തിരിക്കണം. കാരണം നമുക്ക് പൂർണ്ണമായിട്ട് ബാക്ക് സൈഡ് ഒന്നും കാണാനായിട്ട് കഴിയത്തില്ല. അത് നമുക്ക് മിററിലൂടെ കാണാൻ കഴിയത്തുള്ളൂ. അപ്പോൾ സൈഡിൽ ആരിലും വന്ന് നിന്നാലോ ഇതൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ എപ്പോഴും ആ ഒരു കാര്യം നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇത്തരത്തിലുള്ള വലിയ വണ്ടികൾ ഓടിക്കുമ്പോഴുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ, ഏത് റോഡിൽ പോയാലും ചെറിയ വണ്ടികളൊക്കെ വരുന്ന സമയത്ത് ചെറിയ സ്പേസ് ഒക്കെ ഉള്ളിടത്താണെങ്കിലും വരുന്ന വണ്ടിക്കാർ നമുക്ക് ഒതുക്കി തരും. കാരണം നമ്മുടെ വണ്ടി വലിപ്പമുള്ള വണ്ടിയാണ്. അപ്പോൾ ആ ഒരു പരിഗണന നിങ്ങൾക്ക് ഒരു പരിധിവരെ റോഡിൽ ലഭിക്കും. അപ്പോൾ അതൊരു നല്ല ഗുണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി നിങ്ങൾക്ക് വലിയ വണ്ടി ഓടിക്കുന്ന ടൈമിലുള്ള ഗിയർ ഷിഫ്റ്റിംഗ് ഞാൻ ജസ്റ്റ് കാണിച്ചു തന്നു. ഇത് എളുപ്പത്തിൽ ചെയ്യാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. തുടക്കത്തിൽ നിങ്ങൾക്ക് അതൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, ഞാൻ ഇത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തതിന് ശേഷം മെല്ലെ ക്ലച്ച് ചെയ്യുന്ന റിലീസ് ചെയ്തിട്ട് വണ്ടി മെല്ലെ എടുക്കുകയാണ്. എടുത്തതിന് ശേഷം വണ്ടിക്ക് മൂവ് ആക്കുന്നു, മൂവ്മെൻറ്റ് കൊടുക്കുന്നു. അതിനുശേഷം ഇത് ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. സാധാരണ നമ്മൾ ചെറിയ വണ്ടിയിൽ ചെയ്യുന്ന പോലെ തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നു. വീണ്ടും ആക്സിലേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ഓൾറെഡി വണ്ടി റണ്ണിങ്ങിലാണ്. ആ ഒരു ടൈമിൽ നമ്മൾ ക്ലച്ച് പിടിക്കുന്നു. പതുക്കെ സാവധാനത്തിൽ ഇതേ തേർഡ് ഗിയറിലേക്ക് ഇട്ടാൽ മതി. നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യങ്ങളൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ ഇത്രയും വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഒരു വലിയ വണ്ടി ഓടിക്കാം. പ്രധാനമായിട്ടും വണ്ടിയുടെ നീളം നോക്കുക, അതോടൊപ്പം തന്നെ നമ്മൾ ഇരിക്കുന്ന ഈ ഒരു ഹൈറ്റ് നോക്കുക. തുടക്കത്തിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഒരു തിരക്കില്ലാത്ത റോഡിലൊക്കെ ഒന്ന് ഓടിച്ച് നോക്കുക. ഏകദേശം ഒരു 3-4 കിലോമീറ്റർ നിങ്ങൾ സ്വയമായിട്ട് ഓടിക്കഴിയുമ്പോൾ, വണ്ടിയായിട്ട് പോയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വണ്ടിയുടെ നീളവും വീതിയും കിട്ടും. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു MUV സെക്ഷനിൽ പെടുന്ന ഏതൊരു വണ്ടിയും, വലിപ്പമുള്ള ഒരു വണ്ടിയും നിങ്ങൾക്ക് തീർച്ചയായിട്ടും എളുപ്പത്തിൽ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ ഒരു ടേൺ എടുക്കുകയാണ് റൈറ്റ് സൈഡിലേക്ക്. അപ്പോൾ ഈ ടേൺ എടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ടും ഞാൻ വണ്ടിയുടെ നീളം നോക്കണം. ഓക്കെ, അപ്പോൾ ഞാനിത് ഇങ്ങനെ വരുന്നു, റൈറ്റ് സൈഡിലേക്ക് തിരിയുകയാണ്. കുറച്ച് ലെഫ്റ്റ് സൈഡിലേക്ക് വന്നിട്ട് ഇങ്ങനെ റൈറ്റ് തിരിയുന്നു. വണ്ടിയുടെ നീളവും മനസ്സിലാക്കിക്കൊണ്ട് ഇങ്ങനെ തിരിയുന്നു. അതിനുശേഷം റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. കണ്ടില്ലേ, പ്രോപ്പറായിട്ട് ലെഫ്റ്റ് സൈഡിൽ വന്നു. അടുത്തൊരു ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു, സെക്കൻഡിലേക്ക് കൊടുത്തു, വീണ്ടും തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഈ ഒരു വീഡിയോയിൽ പൂർണ്ണമായിട്ടും മറ്റ് ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളോ അല്ലെങ്കിൽ വണ്ടിയുടെ മറ്റ് പാർട്സും കാര്യങ്ങളൊന്നും പറഞ്ഞു തരേണ്ടതായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ചെറിയ വണ്ടികളിൽ ഉള്ളതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വലിയ വണ്ടികളിൽ ഉള്ളൂ. പക്ഷേ ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഈ നീളവും വീതിയും മാത്രം ഒന്ന് മനസ്സിലാക്കി മാത്രം ഡ്രൈവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കാര്യം നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് മറ്റു കാര്യങ്ങൾ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്തൊരു ദിവസം കാണാം. ഓക്കെ, ബൈ.